Hi all, welcome to Network Theory class. In our session, the superposition theorem, two problems and the solution are needed. This question is to find the current in the 3 ohm resistor. We have to find out the current in 3 ohm using superposition theorem, current through 3 ohm resistor find out. First, we have to do nodal analysis. ആ 3 ഓം ഇക്കൂടെ ഉള്ള കറണ്ട് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് പിന്നെ ആ റിസൾട്ട് നമുക്ക് സൂപ്പർപോസിഷൻ തിയറം വെച്ചിട്ട് പ്രൂവ് ചെയ്യാം. ഓക്കെ, നമുക്കിപ്പോൾ അറിയാവുന്നത് ഇപ്പോൾ ക്വസ്റ്റ്യൻ അകത്ത് ചോദിച്ചിരിക്കുന്നത് സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യാനാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് അറിയാവുന്ന നോഡൽ അനാലിസിസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഈ കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ ഫൈൻഡ് ഔട്ട് ചെയ്യാം. എന്നിട്ട് സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ വെച്ചിട്ട് ചെയ്തിട്ട് രണ്ടും ഈക്വൽ ആണോ എന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പ്രോബ്ലം അല്ലേ, അങ്ങനെ ചെയ്യാം. ഇതിന്റെ കേസിൽ നോഡൽ അനാലിസിസ് യൂസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നോഡ് മാർക്ക് ചെയ്യണം. ഇവിടെ നോഡ് മാർക്ക് ചെയ്യുക, ബി എന്നുള്ള നോഡ് മാർക്ക് ചെയ്തു. ഓക്കെ, ഒരു നോഡ് അല്ലേ ഉള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ എടുക്കും, ബി റെഫറൻസ് ഈക്വൽ ടു 0 എന്ന് എടുക്കും. ഒറ്റ നോഡേ ഉള്ളൂ, ഒറ്റ നോഡ് ഇക്വേഷൻസ് വരും. അപ്പൊ എങ്ങനെ വരും പറഞ്ഞേ, ഇതിന്റെ നോഡ് ഇക്വേഷൻ എന്ത് വരും? നോഡ് ഇക്വേഷൻ വി മൈനസ് 20 നെഗറ്റീവ് ആണ്, വി മൈനസ് 20 ഡിവൈഡഡ് ബൈ 5 പ്ലസ് അടുത്ത ബ്രാഞ്ച് വി ബൈ 3. കറണ്ട് സോഴ്സ് ആണ്, നോർമലി ഡൗൺവേർഡ് ഡയറക്ഷനിലാണ് തന്നിരിക്കുന്ന കറണ്ട് സോഴ്സ്, അപ്പോൾ ഡയറക്ഷൻ ആയതുകൊണ്ട് മൈനസ് 5 ഈക്വൽ ടു 0 എന്ന് വരും. മൂന്ന് ബ്രാഞ്ചിന്റെയും നമ്മൾ കെസിഎൽ ഇക്വേഷൻ എഴുതി. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് വി ബൈ 5 പ്ലസ് വി ബൈ 3 ഈക്വൽ ടു 5. 20 ബൈ 4 മൈനസ് 4 ആണ്, അത് റൈറ്റ് സൈഡ് കൊണ്ടുവരുമ്പോഴത്തേക്ക് പ്ലസ് 4 വരും. സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്ക് വിയുടെ വാല്യൂ 16.875 വോൾട്ട് കിട്ടും. വി വാല്യൂ കിട്ടി. നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ ആണ്. അപ്പൊ ഇവിടെ വോൾട്ടേജ് കിട്ടിക്കഴിഞ്ഞാൽ കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ ഐ 3 ഓം എന്തായിരിക്കും, കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ എന്തായിരിക്കും, വി ബൈ 3 അല്ലെ. ഇപ്പൊ വി ഉണ്ട്, വി ഈക്വൽ ടു 16.875 ഡിവൈഡ് ബൈ 3 വിച്ച് ഈസ് ഈക്വൽ ടു 5.625 ആംപിയർ. ഇതാണ് കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ, 5.625 ആംപിയർ. നമ്മൾ നോഡൽ അനാലിസിസ് വെച്ചിട്ട് അത് ഫൈൻഡ് ഔട്ട് ചെയ്ത്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് പറഞ്ഞിരിക്കുന്ന സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ ആണ്. പ്രിൻസിപ്പിൾ ഒബേ അപ്ലൈ ചെയ്തിട്ട് ഈ ആൻസർ കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ 5.625 ആംപിയർ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ എന്ന് വെച്ചുകഴിഞ്ഞാൽ അതിന്റെ കേസിൽ ഡിഫറെന്റ് സോഴ്സസ് കാണും. അപ്പൊ അതിൽ നമ്മൾ എന്ത് വെച്ചുകഴിഞ്ഞാൽ അറ്റ് എ ടൈം ഒരു സോഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യത്തുള്ളൂ, റിമൈനിങ് സോഴ്സിനെ നമ്മൾ എന്ത് ചെയ്യും, ഡീആക്ടിവേറ്റ് ചെയ്യും. അപ്പൊ അതിൽ വോൾട്ടേജ് സോഴ്സ് ആണെങ്കിൽ അതിനെ ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഷോർട്ട് സർക്യൂട്ട് ചെയ്യും. അതുപോലെ കറണ്ട് സോഴ്സ് ആണ് ഡീആക്ടിവേറ്റ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യും, ഓപ്പൺ സർക്യൂട്ട് ചെയ്യും. അപ്പൊ ഇതിനകത്ത് രണ്ട് സോഴ്സസ് ഉണ്ട്, ഒരു 20 വോൾട്ട് വോൾട്ടേജ് സോഴ്സും ഉണ്ട്, ഒരു 5 ആമ്പിയർ കറണ്ട് സോഴ്സും ഉണ്ട്. അപ്പൊ സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിളിന്റെ കേസിൽ നമ്മൾ അറ്റ് എ ടൈം ഒരു സോഴ്സ് കൺസിഡർ ചെയ്തുള്ളൂ. ഇതിന്റെ കേസിൽ കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ രണ്ട് കേസ് ഉണ്ട്, ഇപ്പൊ രണ്ട് സോഴ്സസ് ഉണ്ടായിട്ട് രണ്ട് കേസ് ഉണ്ട്. ഫസ്റ്റ് കേസിൽ ഈ 20 വോൾട്ട് സോഴ്സ് മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഈ കറണ്ട് സോഴ്സ് നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഓപ്പൺ ചെയ്യും, അന്നേരം ഇതിലേക്കുള്ള കറണ്ട് കണ്ടുപിടിക്കും. സപ്പോസ് അത് i3 ആണ്, i3 എന്ന് വെച്ചാൽ i3. അടുത്ത സെക്കൻഡ് കേസിൽ എന്ത് ചെയ്യും, ഈ കറണ്ട് സോഴ്സ് മാത്രം നമ്മൾ കൺസിഡർ ചെയ്യും. അപ്പൊ ഈ വോൾട്ടേജ് സോഴ്സിനെ ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഷോർട്ട് ചെയ്യും. അപ്പോൾ അതിലേക്കുള്ള കറണ്ട് നമ്മൾ സപ്പോസ് i3 കൂടെ പോകുന്ന കറണ്ട് i3 ആണെങ്കിൽ ടോട്ടൽ i3 ഈക്വൽ ടു i3 പ്ലസ് i3. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 5.625 ആംപിയർ കിട്ടണം. ഇതാണ് സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ. ഡിഫറെന്റ് സോഴ്സസ് ഉണ്ടെങ്കിൽ അറ്റ് എ ടൈം ഒരു സോഴ്സേ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പം ഇപ്പൊ ഇതിന്റെ കേസിൽ ഫസ്റ്റ് നമ്മൾ വോൾട്ടേജ് സോഴ്സ് മാത്രമേ കൺസിഡർ ചെയ്യും. അപ്പൊ കറണ്ട് സോഴ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ഡീആക്ടിവേറ്റ് ചെയ്യും. ഡീആക്ടിവേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആക്കും. അപ്പൊ ഇതിലേക്കുള്ള കറണ്ട് സപ്പോസ് i3 ആണ് വെക്കുക. ഇനി സെക്കൻഡ് കേസിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ കറണ്ട് സോഴ്സിന് മാത്രം കൺസിഡർ ചെയ്യും, ഈ വോൾട്ടേജ് സോഴ്സിനെ ഡീആക്ടിവേറ്റ് ചെയ്യും. ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഷോർട്ട് ചെയ്യും. അപ്പൊ ഇതിലേക്കുള്ള കറണ്ട് i3 ആണ് വെച്ചു, ഈ 3 ഓമിൽ കൂടെ പോകുന്ന കറണ്ട്. ടോട്ടൽ കറണ്ട് എന്ന് വെച്ചുകഴിഞ്ഞാൽ ബൈ സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ i3 ഈക്വൽ ടു i3 ബൈ i3. അപ്പൊ നമുക്കത് ചെയ്യാം. ഫസ്റ്റ് കേസ് 1 എടുക്കുകയാണ്. കേസ് 1, കൺസിഡറിങ് ഓൺലി വോൾട്ടേജ് സോഴ്സ്, കൺസിഡറിങ് ഓൺലി വോൾട്ടേജ് സോഴ്സ്, കൺസിഡറിങ് ഓൺലി വോൾട്ടേജ് സോഴ്സ്. ഡയഗ്രാം വരയ്ക്കാം. ഇത് ഡയഗ്രാം
20 വോൾട്ട് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ, ഒരു സോഴ്സ് കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഇത് നമ്മൾ കറന്റ് സോഴ്സ് ഡീആക്ടിവേറ്റ് ചെയ്യുന്ന വെച്ചുകഴിഞ്ഞാൽ ഓപ്പൺ ആക്കും. ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഇതിലേക്കൂടെ കറന്റ് ഫ്ലോ ചെയ്യത്തില്ല. അപ്പം ഈ 3 ഓം ഇവിടെയും കറന്റ് ഫ്ലോ ചെയ്യത്തില്ല. അപ്പം ഈ 3 ഓമിന്റെ എഫക്ട് വരത്തില്ല. അപ്പോൾ ആ സർക്യൂട്ട് എങ്ങനെയായിട്ട് മാറും? 20 വോൾട്ട് ഇവിടെ ഒരു 5 ഓം, ഇവിടെ 3 ഓം, ഇങ്ങനെ വരും. ഈ സർക്യൂട്ട് ഇങ്ങനെ വരും. നമ്മൾ വോൾട്ടേജ് സോഴ്സ് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. കറന്റ് സോഴ്സ് ഡീആക്ടിവേറ്റ് ചെയ്യുക, ഇത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിലേക്ക് ക്ലോസ്ഡ് ആണെങ്കിൽ ഇതിലേക്കൂടെ കറന്റ് പോകത്തുള്ളൂ. ഇപ്പോൾ ഈ 10 ആമ്പിയർ കൂടെ കറണ്ട് പോകത്തില്ല. അപ്പോൾ ഇതിൻ്റെ കേസിൽ സർക്യൂട്ട് ഇങ്ങനെ വരും. ഇതിൽ നിന്ന് നമുക്ക് എന്താ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്? സപ്പോസ് അതിൻ്റെ നമ്പറിലൂടെ I3 ഡാഷ്, ഇപ്പോൾ I3 ഡാഷ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. I3 ഡാഷ് ഈക്വൽ ടു, ഇപ്പോൾ എന്താ V/R അല്ലേ ഉള്ളൂ. ഇപ്പം V/R വരും. ഇവിടെ വി എത്ര? 20 ഡിവൈഡ് ബൈ ആർ എത്ര? 5+3. അപ്പോൾ I3 ഡാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 ÷ 8, ദാറ്റ് ഈസ് 2.5 ആമ്പിയർ എന്ന് കിട്ടും. ഇതാണ് I3 ഡാഷ്. കറണ്ട് ത്രൂ 3 ഓം റെസിസ്റ്റർ വെൻ കൺസിഡറിങ് ഓൺലി വോൾട്ടേജ് സോഴ്സ്. ഇനി കേസ് 2 എന്തായിരിക്കും? നമ്മൾ കറണ്ട് സോഴ്സ് മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ, വോൾട്ടേജ് സോഴ്സ് ഷോർട്ട് ചെയ്യും, ഡീആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ആ സർക്യൂട്ട് വരയ്ക്കട്ടെ. വോൾട്ടേജ് സോഴ്സ് ഡീആക്ടിവേറ്റ് ചെയ്ത് ഷോർട്ട് ചെയ്ത് നെക്സ്റ്റ് ഇവിടെ ഒരു റെസിസ്റ്റർ, ഇവിടെ ഒരു റെസിസ്റ്റർ, ഇവിടെ ഒരു റെസിസ്റ്റർ, ഇവിടെ ഒരു കറണ്ട് സോഴ്സ്, കറണ്ട് സോഴ്സ് 5 ആമ്പിയർ, 10 ഓം, 3 ഓം, 5 ഓം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ സെക്കൻഡ് കേസിൽ I3 ഡാഷ് എന്ന് നോക്കാം. ദിസ് ഈസ് കറണ്ട് ഫ്ലോയിങ് I3 ഡബിൾ ഡാഷ്. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് കേസിൽ I3 ഡാഷ് എടുത്തില്ലേ, അപ്പോൾ I3 ഡബിൾ ഡാഷ് എടുക്കാം. ഇതിലേക്കൂടെയുള്ള കറണ്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണം, കൺസിഡറിങ് ഓൺലി കറണ്ട് സോഴ്സ്. ഇവിടെ നമുക്ക് നോഡൽ അപ്ലൈ ചെയ്തൂടെ? ഇഷ്ടമുള്ള മെത്തേഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മെഷോ നോഡൽ ഏതുകൊണ്ട് അപ്ലൈ ചെയ്യാം? ഞാനിവിടെ നോഡൽ അപ്ലൈ ചെയ്യുകയാണ്. ഇതിൻ്റെ വോൾട്ടേജ് നമ്മൾ വി എന്ന് എടുത്ത്, ഇതിൻ്റെ കേസിൽ എന്ത് വരും? V/5, എന്താ ഫസ്റ്റ് ബ്രാഞ്ച് V/5 പ്ലസ് സെക്കൻഡ് ബ്രാഞ്ച് എത്ര? V/3. ഇനി ഈ തേർഡ് ബ്രാഞ്ചിൽ കറണ്ട് സോഴ്സ് ആണ്, നോർമൽ കൺവെൻഷൻ ഡൗൺവേർഡ്സ് ആണ്. തന്നിരിക്കുന്ന കറണ്ട് സോഴ്സ് അപ്വേർഡ്സ് ആയതുകൊണ്ട് -5 = 0. നോഡ് ഇക്വേഷൻ എഴുതി. ഇഷ്ടമുള്ള ഇക്വേഷൻ, നോഡ് ഇക്വേഷൻ ഒറ്റ ഇക്വേഷൻ വെച്ച് നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ 3 ബ്രാഞ്ച് ഉണ്ട്, V/5, V/3 പ്ലസ് -5 = 0. ഇതിനകത്ത് നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്ക് V = 9.375 കിട്ടും, വി കിട്ടും. അപ്പോൾ ഈ വി കിട്ടിക്കഴിഞ്ഞാൽ I3 ഡാഷ് എന്തായിരിക്കും വരുന്നത്? I3 ഡബിൾ ഡാഷ് എന്തായിരിക്കും വരുന്നത്? ആ V/3 വരും. ദാറ്റ് ഈസ് 9.375 ÷ 3 എന്ന് വരും. അതിൻ്റെ വാല്യൂ നമുക്ക് 3.125 എന്ന് കിട്ടും, 3.125 ആമ്പിയർ എന്ന് കിട്ടും. ഓക്കെ, അപ്പം ടോട്ടൽ I3 എന്ന് വെച്ചാൽ എന്തായിരുന്നു പറഞ്ഞത്? രണ്ടിൻ്റെയും കൂടെ സം വരും. ദാറ്റ് ഈസ് I3 = I3 ഡാഷ് പ്ലസ് I3 ഡബിൾ ഡാഷ്. I3 ഡാഷ് എന്ന് വെച്ചാൽ ഈ വോൾട്ടേജ് സോഴ്സ് മാത്രം ഇപ്പോൾ ഉള്ള I3 കൂടെ ഉള്ള കറണ്ട്. I3 ഡബിൾ ഡാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് സോഴ്സ് മാത്രം ഉള്ളപ്പോൾ ഉള്ള I3 കറണ്ട്. അപ്പം ബൈ സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിൾ I3 = I3 ഡാഷ് പ്ലസ് I3 ഡബിൾ ഡാഷ്. ഇറ്റ് ഈസ് ഈക്വൽ ടു, നമുക്ക് രണ്ടിൻ്റെ വാല്യൂ കിട്ടി. I3 യുടെ വാല്യൂ 2.5 ആയിരുന്നു, പ്ലസ് I3 ഡബിൾ ഡാഷിൻ്റെ വാല്യൂ 3.125 എന്ന് കിട്ടി. രണ്ടും കൂടെ സം ചെയ്യുകയാണ്. സം ചെയ്യുമ്പോഴത്തേക്ക് ആൻസർ നമുക്ക് എത്രയായിരുന്നു കിട്ടേണ്ടത്? 5.625 ആണ് കിട്ടേണ്ടത്. ഇതിൻ്റെ കേസ് രണ്ടും കൂടെ ആഡ് ചെയ്തേ, ഇറ്റ് ഈസ് ഈക്വൽ ടു 5.625 ആമ്പിയർ. ഇപ്പോൾ ഈ സൂപ്പർ പോസ്റ്റ് പ്രിൻസിപ്പിൾ നമുക്ക് I3 കൂടെ ഉള്ള കറണ്ട് വാല്യൂ തരട്ടെ, 5.625. നമ്മൾ ആദ്യം അറിയാവുന്ന നോഡൽ അനാലിസിസ് ചെയ്തപ്പോഴും എന്തായിരുന്നു കിട്ടിയത്? 5.625. ഇതാണ് സൂപ്പർ പോസ്റ്റ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. കുറേ സോഴ്സസ് ഉണ്ടെങ്കിൽ നമ്മൾ അറ്റ് എ ടൈം ഒരു സോഴ്സ് മാത്രം കൺസിഡർ ചെയ്യും, ബാക്കി എല്ലാ സോഴ്സിനെയും ഡീആക്ടിവേറ്റ് ചെയ്ത് ഇതിലേക്കൂടെയുള്ള വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്, അത് ഫൈൻഡ് ഔട്ട് ചെയ്യും. സെക്കൻഡ് കേസിൽ സെക്കൻഡ് സോഴ്സ് മാത്രം കൺസിഡർ ചെയ്യും, ബാക്കി എല്ലാ സോഴ്സിനെയും ഡീആക്ടിവേറ്റ് ചെയ്ത് പർട്ടിക്കുലർ റെസിസ്റ്റർ അല്ലെ ഏത് വാല്യൂ ആണോ അത് ഫൈൻഡ് ഔട്ട് ചെയ്യും. സൂപ്പർ പോസിഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടിൻ്റെയും കൂടെ സം ആയിരിക്കും, എഫക്റ്റീവ് എന്ന് പറയുന്ന രണ്ടിൻ്റെയും കൂടെ സം ആയിരിക്കും. ഇതാണ് സൂപ്പർ പോസിഷൻ പ്രിൻസിപ്പിളിൻ്റെ ഒരു പ്രോബ്ലം. നമുക്ക് ഒരു പ്രോബ്ലം നമുക്ക് ചെയ്യാം. ഇതിനകത്ത് ഫൈൻഡ് ദ വോൾട്ടേജ് V/ സൂപ്പർ പോസിഷൻ തിയറോ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ V തന്നിട്ടുണ്ട്, വി നീട്ട് ഫൈൻഡ് ദ വോൾട്ടേജ് V/ സൂപ്പർ പോസിഷൻ പ്രിൻസിപ്പിൾ ചെയ്യാം. ഓക്കെ,
ഇതിന്റെ കേസിൽ ഒരു വോൾട്ടേജ് സോഴ്സ് ഉണ്ട് ഒരു കറന്റ് സോഴ്സ് ഉണ്ട് അപ്പം രണ്ട് കേസസ് വരും അപ്പോൾ കേസ് 1 ൽ നമ്മൾ വോൾട്ടേജ് സോഴ്സ് മാത്രം കൺസിഡർ ചെയ്യും കറന്റ് സോഴ്സ് എന്ത് ചെയ്യും ഓപ്പൺ ചെയ്യും കേസ് 2 ൽ കറന്റ് സോഴ്സ് മാത്രം കൺസിഡർ ചെയ്യും വോൾട്ടേജ് സോഴ്സ് നമ്മൾ ഷോർട്ട് ചെയ്യും എന്നിട്ട് ഇതിലേക്കുള്ള ബിയുടെ വാല്യൂ രണ്ട് കേസിലും കണ്ടുപിടിക്കും എന്നിട്ട് ടോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിനെ കൂടെ സം ആയിരിക്കും ഓക്കെ അപ്പോൾ കേസ് 1 കേസ് 1 കൺസിഡറിങ് considering voltage source alone and a diagram varikkam ee voltage source mathra consider cheyina ende diagram nu vachu kaniya plus minus ibda ore resistor ibda resistor idende ee current source nammal deactivate cheyan vendi open cheyya appo circuit ingane varuthille 10 volt varum here 5 ohm 10 ohm പ്ലസ് മൈനസ് ഈ വി ആണ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് ഓക്കെ ഇതിൻ്റെ കേസ് നമുക്ക് വി ഡാഷ് എന്ന് കൊടുക്കാം കാരണം ഫസ്റ്റ് കേസ് അല്ലേ ഈ വോൾട്ടേജ് സോഴ്സ് മാത്രം കൺസിഡർ ചെയ്യുന്ന കേസ് അല്ലേ ഇതിൻ്റെ കേസിൽ നമുക്ക് ഐ ഈക്വൽ ടു എന്ത് കിട്ടും ഐ ഈക്വൽ ടു വി ബൈ ആറ് വി എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ഡിവൈഡ് ബൈ ആറ് 50 എന്ന് പറയും 5 + 10 50 എന്ന് വരും വിച്ച് ഈസ് ഈക്വൽ ടു 2/3 എന്ന് കിട്ടും ഇനി നമുക്കിവിടെ വേണ്ട എന്താണ് വി ഡാഷ് ആണ് വേണ്ടത് അല്ലേ വി ഡാഷ് ഈസ് ഈക്വൽ ടു എന്ത് വരും വി ഡാഷ് ഈസ് ഈക്വൽ ടു ഐ ഇൻറ്റു ആറ് ഇവിടെ ഐ എന്ന് വെച്ചാൽ 2/3 ഇൻറ്റു ആറ് 10 വിച്ച് ഈസ് ഈക്വൽ ടു 6.67 വോൾട്ട് എന്ന് കിട്ടും വി ഡാഷ് നമ്മൾ കേസ് 1 വോൾട്ടേജ് സോഴ്സ് മാത്രമുള്ള വി കണ്ടുപിടിച്ചു ദാറ്റ് ഈസ് റെപ്രസെൻറ്റഡ് ബൈ വി ഡാഷ് ഇനി കേസ് 2 എന്താ ചെയ്യുന്നത് പറഞ്ഞേ കേസ് 2 നമ്മൾ എന്ത് ചെയ്യും ഈ കറണ്ട് സോഴ്സ് മാത്രം കൺസിഡർ ചെയ്യും വോൾട്ടേജ് സോഴ്സിനെ ഡീആക്ടിവേറ്റ് ചെയ്യും വോൾട്ടേജ് സോഴ്സ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് ഷോർട്ട് സർക്യൂട്ട് വെച്ചിട്ടാണ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് ഓക്കെ ആ ഡയഗ്രം വരച്ച് ഡയഗ്രം വരയ്ക്കുമ്പോൾ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ചെയ്യും വോൾട്ടേജ് സോഴ്സിനെ ഷോർട്ട് സർക്യൂട്ട് ചെയ്യും ഇവിടെ 5 ohm കറണ്ട് സോഴ്സിന്റെ വാല്യൂ 5 ഹിയർ 10 ohm പ്ലസ് മൈനസ് ഇവിടെ നമുക്ക് വി ഡബിൾ ഡാഷ് എന്ന് കൊടുക്കാം ദിസ് ഈസ് 5 ohm ഇത് വോൾട്ടേജ് സോഴ്സ് ഷോർട്ട് ചെയ്ത് കറണ്ട് സോഴ്സ് എലോൺ കൺസിഡർ ചെയ്യുക അപ്പം ഇങ്ങനെ ഒരു ഡയഗ്രം കിട്ടത്തില്ലേ കിട്ടത്തില്ലേ ഓക്കെ ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത് നമുക്ക് ഇതിൻ്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് ആണ് കണ്ടുപിടിക്കേണ്ടത് ഇതിൻ്റെ അക്രോസ് ഉള്ള വോൾട്ടേജ് ആണ് കണ്ടുപിടിക്കേണ്ടത് വി ഡബിൾ ഡാഷ് ആണ് കണ്ടുപിടിക്കേണ്ടത് വി ഡബിൾ ഡാഷ് ആണെങ്കിൽ ഈ നോഡിന്റെ വാല്യൂ എന്തായിരിക്കും അതും വി ഡബിൾ ഡാഷ് ആയിരിക്കും അല്ലേ നമുക്ക് നോഡ് ഇക്വേഷൻ എഴുതി കൂടെ നോഡ് ഇക്വേഷൻ ഏത് മെത്തഡുകളിൽ നമുക്ക് അപ്ലൈ ചെയ്ത് ഇതിലേക്കുള്ള വി ഡബിൾ ഡാഷ് കണ്ടുപിടിക്കണമെന്നേ ഉള്ളൂ അപ്പോൾ ഇവിടെ വി ഡബിൾ ഡാഷ് ഡിവൈഡ് ബൈ 5 പ്ലസ് വി ഡബിൾ ഡാഷ് ഡിവൈഡ് ബൈ 10 കറണ്ട് ഡൗൺവേർഡ് ഡയറക്ഷന കറണ്ട് സോഴ്സ് അപ്പോർഡ് ആയതുകൊണ്ട് മൈനസ് 5 ഈക്വൽ ടു 0 ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്ക് വി ഡബിൾ ഡാഷ് ഇസ് ഈക്വൽ ടു 16.7 ഇപ്പോൾ വി ഡബിൾ ഡാഷ് മാത്രമല്ല അൺനോൺ ആയിട്ടുള്ളൂ അപ്പോൾ 16.70 എന്ന് കിട്ടും വി ഡബിൾ ഡാഷ് ഓക്കെ അപ്പം ബൈ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പൾ എങ്ങനെയാണ് ബൈ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ ബൈ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ ഈ ടോട്ടൽ വി എന്ന് വെച്ചാൽ എന്തായിരിക്കും വരുന്നത് ഈ വോൾട്ടേജ് സോഴ്സ് മാത്രമുള്ള വി ഡാഷ് കറണ്ട് സോഴ്സ് മാത്രമുള്ള വി ഡബിൾ ഡാഷ് രണ്ടിൻ്റെയും കൂടെ സം ആയിരിക്കും വരുന്നത് ദാറ്റ് ഈസ് വി ഡാഷ് 6.67 പ്ലസ് ഡബിൾ ഡാഷ് 16.70 ഇപ്പോൾ ടോട്ടൽ 23.37 വോൾട്ട് എന്നിട്ട് രണ്ടും കൂടെ ആഡ് ചെയ്യുന്നു നമുക്ക് ജസ്റ്റ് ഒന്ന് സൂപ്പർ നമുക്ക് ജസ്റ്റ് ഒന്ന് നോഡൽ അനാലിസിസ് ചെക്ക് ചെയ്ത് നോക്കാം ഈ പ്രോബ്ലത്തിന് നമ്മൾ നോഡൽ അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ആൻസർ ഇത് തന്നെ കിട്ടുമെന്ന് നോക്കണ്ടേ ഈ വീക്കിലുള്ള വാല്യൂ 23.37 ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാണ് നമ്മൾ നോഡൽ അനാലിസിസ് ചെക്ക് ചെയ്യാണ് ആൻസറിന് ഓക്കെ ഇതിൻ്റെ കേസിൽ ഒരു നോഡേ വരത്തുള്ളൂ അപ്പോൾ ഞാൻ അതിനാണെങ്കിൽ ബി എന്ന് കൊടുത്തു അപ്പോൾ ഇതിൻ്റെ കേസ് എന്തെങ്കിലും വി മൈനസ് 10 അല്ലേ വി 3 ബ്രാഞ്ച് ഉണ്ട് വി മൈനസ് 10 ഡിവൈഡ് ബൈ 5 പ്ലസ് വി ബൈ 10 മൈനസ് 5 ഈക്വൽ ടു 0 സിംപ്ലിഫൈ നോക്കിയാൽ മതി സിംപ്ലിഫൈ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ വാല്യൂ നമുക്ക് 23.37 വോൾട്ട് എന്ന് കിട്ടും ഓക്കെ അപ്പോൾ എക്സാമിന് സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്യണം സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിൾ ഏതൊക്കെ മൂന്ന് സോഴ്സ് ഉണ്ടെങ്കിൽ 3 കേസ് വരും അറ്റ് എ ടൈം ഒരെണ്ണം മാത്രമേ ആക്ടിവേറ്റ് ആക്കാൻ പറ്റുള്ളൂ ബാക്കിയെല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യണം ഓക്കെ
മാക്സിമം 3 വരെയുള്ള കേസ് നമുക്ക് ചോദിക്കത്തുള്ളൂ ഇതാണ് അതിന്റെ മെത്തേഡ് വോൾട്ടേജ് സോഴ്സ് ആണെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഷോർട്ട് സർക്യൂട്ട് ചെയ്യുക കറന്റ് സോഴ്സ് ആണ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നത് ഓപ്പൺ സർക്യൂട്ട് ചെയ്യുക ഇതാണ് സൂപ്പർപോസിഷൻ പ്രിൻസിപ്പിളിന്റെ ഒരു ടിപ്പിക്കൽ പ്രോബ്ലം ഇത് ഡിപെൻഡന്റ് സോഴ്സിന്റെ കേസാണ് വരുന്നത് സോറി ഇതൊരു ഇൻഡിപെൻഡന്റ് സോഴ്സിന്റെ കേസാണ് വന്നിരിക്കുന്നത് ഇൻഡിപെൻഡന്റ് സോഴ്സ് വോൾട്ടേജ് സോഴ്സ് കറന്റ് സോഴ്സിന്റെ കേസാണ് വന്നിരിക്കുന്നത് രണ്ട് ടിപ്പിക്കൽ പ്രോബ്ലംസ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഓക്കെ.